ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെയർ മാർക്കറ്റിൻ മലയാളം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഫ്രീ ആയിട്ട് ഷെയർ മാർക്കറ്റിനെ കുറിച്ചുള്ള പാഠങ്ങൾ അല്ലെങ്കിൽ കോഴ്സുകൾ അവൈലബിൾ ആണോ, അത് പഠിച്ചാൽ എന്തെങ്കിലും ഗുണമുണ്ടോ എന്നതിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ അവൈലബിൾ ആണ്, അത് പഠിച്ചാൽ ഗുണവുമുണ്ട്. പലരും പെയ്ഡ് ക്ലാസ്സുകളുടെ പുറകെ പോകുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആദ്യം ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ നന്നായിട്ട് പഠിച്ചതിന് ശേഷം പിന്നീട് വേണമെങ്കിൽ പെയ്ഡ് ക്ലാസ്സുകളിലേക്ക് പോകാം എന്നുള്ളതാണ്. ഫ്രീ ആയിട്ട് കിട്ടുന്ന ക്ലാസ്സുകൾ എവിടെയുണ്ട് എന്നുള്ള കാര്യം ഈ വീഡിയോയിൽ ഞാൻ വെളിപ്പെടുത്താം. ഷെയർ മാർക്കറ്റിൽ വന്ന് വളരെയധികം വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇതിനെക്കുറിച്ചൊക്കെ എനിക്ക് ഒരു അറിവുണ്ടാകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് മിക്കവാറും ഇതിനെപ്പറ്റി അറിവ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമുക്കിങ്ങനെയുള്ള ഫ്രീ സോഴ്സുകളിൽ നിന്നുള്ള ക്ലാസ്സുകൾ അല്ലെങ്കിൽ ലെസൺസ് പഠിച്ചതിന് ശേഷം ആ അറിവ് പ്രാക്ടിക്കലായിട്ട് ഷെയർ മാർക്കറ്റിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് ഒരു അറിവുണ്ടാകും. ആ അറിവ് നമ്മുടെ യുണീക്കാണ്. ഈ അറിവ് ഉപയോഗിച്ചുകൊണ്ട് ഷെയർ മാർക്കറ്റിൽ നിന്ന് വെൽത്ത് ക്രിയേഷൻ സാധ്യമാണ്. ടെക്നിക്കൽ അനാലിസിസും ഫണ്ടമെൻ്റൽ അനാലിസിസും ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ അത് പഠിക്കാതെ ഷെയർ മാർക്കറ്റിലേക്ക് എടുത്തു ചാടുന്നത് നഷ്ടം വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം വളരെയധികം അറിവ് ആർജിച്ചവരാണ് നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്നത്. അവരെ ബീറ്റ് ചെയ്യണമെങ്കിൽ ആ അറിവ് നമുക്കും ആർജിക്കേണ്ടത്. തിയററ്റിക്കൽ ക്ലാസ്സിനെ കഴിഞ്ഞും ഏറ്റവും നല്ലത് പ്രാക്ടിക്കൽ ക്ലാസ്സാണ്. തിയററ്റിക്കലി പഠിക്കുക, ആ പഠിച്ച അറിവ് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഷെയർ മാർക്കറ്റിൽ നിന്ന് വെൽത്ത് ക്രിയേഷൻ വളരെ എളുപ്പത്തിൽ തന്നെ സാധ്യമാണ്. കാര്യങ്ങൾ അറിയില്ലാത്തത് കൊണ്ടാണ് ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുന്നത്. ഒരുപക്ഷേ ഷെയർ മാർക്കറ്റിലുള്ള മിക്കവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഞാൻ ഈ കാര്യം അറിഞ്ഞത് ഷെയർ മാർക്കറ്റിൽ വന്ന് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ്. അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് വരുന്നവർക്ക് അറിയാൻ സാധ്യത കുറവാണ് ഈ കാര്യങ്ങൾ. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേര് ഷെയർ മാർക്കറ്റിൽ ക്യാഷ് നഷ്ടപ്പെടുന്നുണ്ട്. അത് അറിവില്ലായ്മ കൊണ്ടാണ്. എല്ലാ വീഡിയോയും ഞാൻ ഷെയർ ചെയ്യാൻ പറയാറില്ല, പക്ഷേ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത് ഇതിനെക്കുറിച്ച് അറിയില്ലാത്ത മറ്റുള്ളവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. ഓക്കെ, ഞാൻ വലിച്ചു നീട്ടാതെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയിലെ നമ്പർ വൺ ലാർജസ്റ്റ് ഡിസ്കൗണ്ട് ബ്രോക്കറാണ് സെറോദ. ഇന്ത്യയിലെ നമ്പർ ടു ലാർജസ്റ്റ് ഡിസ്കൗണ്ട് ബ്രോക്കറാണ് ഫൈവ് പൈസ. ഇവർ രണ്ടു പേരും ഷെയർ മാർക്കറ്റിനെ കുറിച്ചുള്ള ക്ലാസ്സുകൾ ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. ഗൂഗിളിൽ സെറോദ വാഴ്സിറ്റി എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ ആദ്യം വരുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ സെറോദയുടെ വാഴ്സിറ്റിയിലേക്ക് നമ്മൾ കയറിപ്പോകും. ആദ്യമായിട്ട് ഇൻട്രൊഡക്ഷൻ ടു സ്റ്റോക്ക് മാർക്കറ്റ് ആണ് നമ്മൾ കാണുന്നത്. രണ്ടാമത് ടെക്നിക്കൽ അനാലിസിസ്, മൂന്നാമത് ഫണ്ടമെൻ്റൽ അനാലിസിസ്, നാലാമത്തേത് ഫ്യൂച്ചേഴ്സ് ട്രേഡിംഗ്, അഞ്ചാമത്തേത് ഓപ്ഷൻസ് തിയറി ഫോർ പ്രൊഫഷണൽ ട്രേഡിംഗ്, ആറാമത്തേത് ഓപ്ഷൻ സ്ട്രാറ്റജീസ്, ഏഴാമത്തേത് മാർക്കറ്റ്സ് ആൻഡ് ടാക്സേഷൻ, എട്ടാമത്തേത് കറൻസി കമ്മോഡിറ്റി ആൻഡ് ഗവൺമെൻറ് സെക്യൂരിറ്റീസ്, ഒമ്പതാമത്തേത് റിസ്ക് മാനേജ്മെൻറ്റ് ആൻഡ് ട്രേഡിംഗ് സൈക്കോളജി, പത്താമത്തേത് ട്രേഡിംഗ് സിസ്റ്റംസ്. ഈ ഓരോ കാറ്റഗറിയിലും ചാപ്റ്റേഴ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ ടു സ്റ്റോക്ക് മാർക്കറ്റ് എന്നതിൽ 14 ചാപ്റ്റേഴ്സാണ് നമുക്ക് കാണാൻ കഴിയുക. ഈ ഓരോ ചാപ്റ്ററുകളും നമുക്ക് റീഡ് ചെയ്യാവുന്നതാണ്. ആദ്യത്തെ ചാപ്റ്റർ ദ നീഡ് ടു ഇൻവെസ്റ്റ് എന്നുള്ളതാണ്. രണ്ടാമത്തെ റെഗുലേറ്റേഴ്സ് എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് 14 ചാപ്റ്റേഴ്സും ഇവിടെ അവൈലബിളാണ്. അപ്പോൾ ആദ്യത്തെ ചാപ്റ്ററിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം, ദ നീഡ് ടു ഇൻവെസ്റ്റ്. ഇതിൽ ഈ ലെസൺ വളരെ വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ലെസണും കവർ ചെയ്ത് പോകാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഷെയർ മാർക്കറ്റിനെ കുറിച്ചുള്ള തിയററ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് 5 പൈസയിൽ ഈ കോഴ്സുകളെല്ലാം നമുക്ക് എങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടും എന്ന് ഡിസ്കസ് ചെയ്യാം. 5 പൈസയിൽ ഒന്നെങ്കിൽ നമുക്ക് സിസ്റ്റം ഉപയോഗിച്ച് ചെയ്യാം, അല്ലെങ്കിൽ മൊബൈൽ ഉപയോഗിച്ച് ചെയ്യാം. അപ്പോൾ മൊബൈൽ ഉപയോഗിച്ചിട്ട് കുറച്ചും കൂടി ഈസി ആയിട്ട് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ മൊബൈൽ ഉപയോഗിച്ചിട്ടുള്ളതാണ് ഇവിടെ പറയുന്നത്. മൊബൈൽ ഉപയോഗിച്ച് നമ്മൾ 5 പൈസയുടെ ആപ്പിൽ കയറുമ്പോൾ ഇതിനായിട്ട് 5 പൈസയിൽ അക്കൗണ്ട് എടുക്കേണ്ടത് ആവശ്യമാണ്. പക്ഷേ 5 പൈസയിൽ ഫ്രീ ആയിട്ട് നമുക്കിപ്പോൾ അക്കൗണ്ട് കിട്ടും. ട്രേഡ് ചെയ്യണമെന്നൊന്നുമില്ല, ഇത് പഠിക്കാനായിട്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് അക്കൗണ്ട് എടുക്കാൻ പറ്റുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് അക്കൗണ്ട് എടുക്കാൻ വേണ്ടി പറയുന്നതല്ല, ഈ ഒരു കോഴ്സ് നമുക്ക് അവൈലബിൾ ആകാൻ വേണ്ടി പറയുന്നതാണ്.
അപ്പോൾ അക്കൗണ്ട് ഫീസ് ചാർജുകളോ ഒന്നുമില്ല, വേറെ AMCയോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല, എക്സ്പെൻസുകളോ വേറെ ഒന്നും വരുന്നില്ല. നമുക്ക് അതിൽ അക്കൗണ്ട് എടുത്തിട്ട് ഈ കോഴ്സുകൾ ഈ ഫ്രീ ആയിട്ട് തന്നെ അസസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫൈപൈസിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ അക്കൗണ്ട് എടുക്കാം. ഇനി ഞാൻ അത് എങ്ങനെയാണ് നമുക്ക് ഇതിൽ ലെസൺസ് കിട്ടുക എന്ന് നോക്കാം. അക്കൗണ്ട് എടുത്തു കഴിഞ്ഞ് ഫൈപൈസയുടെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് അക്കൗണ്ടിലേക്ക് കയറാനായിട്ട് ഇമെയിൽ ഐ ഡിയും നമ്മുടെ പാസ്വേഡും, അക്കൗണ്ട് എടുക്കുമ്പോൾ നമുക്ക് മെസ്സേജ് ആയിട്ട് പാസ്വേഡ് വരുന്നുണ്ട്, ആ പാസ്വേഡും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്ത് ആപ്ലിക്കേഷനിൽ എൻ്റർ ചെയ്യുക. ആപ്ലിക്കേഷനിൽ എൻ്റർ ചെയ്ത് കഴിയുമ്പം ആദ്യമായിട്ട് തന്നെ മൂന്ന് വര നമുക്ക് കാണാൻ പറ്റും. ആ മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്കൂൾ എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ഈ സ്കൂളിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കാറ്റഗറീസ് കാണാൻ പറ്റും. ഇക്വിറ്റി മാർക്കറ്റ്, ടെക്നിക്കൽ അനാലിസിസ്, മ്യൂച്വൽ ഫണ്ട്സ്, ഡെറിവേറ്റീവ്സ്, ഇങ്ങനെ നാല് കാറ്റഗറി കാണാൻ പറ്റും. ഇതിൻ്റെ താഴെയായിട്ട് കുറച്ച് ഫൈപൈസയുടെ കുറച്ച് വീഡിയോസും നമുക്ക് അവൈലബിൾ ആണ്. ആ വീഡിയോസും വളരെ പ്രധാനപ്പെട്ട വീഡിയോസാണ്. മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് എങ്ങനെ വെൽത്ത് ക്രിയേറ്റ് ചെയ്യാമെന്നും അതായത് പിന്നെ സെക്ഷൻ 80C അനുസരിച്ചിട്ട് എങ്ങനെ നമുക്ക് ടാക്സ് സേവ് ചെയ്ത് വൈസായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാമെന്നുമൊക്കെയുള്ള വീഡിയോകളാണ് അത്. ഓക്കെ, താല്പര്യമുള്ളവർക്ക് ആ വീഡിയോകൾ വാച്ച് ചെയ്യാവുന്നതാണ്. അതിൻ്റെ താഴെ ഇമ്പോർട്ടൻ്റ് ആർട്ടിക്കിൾ എന്ന് പറയുന്ന ഒരു സെക്ഷനുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റിയുള്ള വളരെ പ്രധാനപ്പെട്ട ആർട്ടിക്കിൾസാണ് ഈ വിഭാഗത്തിൽ കൈകാര്യം ചെയ്യുന്നത്. ഇത് നമുക്ക് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ സെക്ഷനായ ഇക്വിറ്റി മാർക്കറ്റിലേക്ക് കടക്കുമ്പോൾ ഇക്വിറ്റി മാർക്കറ്റിൽ തന്നെ വേറെ കുറേ സബ് കാറ്റഗറീസ് നമുക്ക് കാണാവുന്നതാണ്. മാർക്കറ്റിനെ കുറിച്ചുള്ള ഒരു 6 ചാപ്റ്റേഴ്സ്, ആവറേജിങ്ങിനെ പറ്റിയുള്ള ഒരു 7 ചാപ്റ്റേഴ്സ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എങ്ങനെ ആവറേജ് ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് ഈ ചാപ്റ്റേഴ്സിൽ കൈകാര്യം ചെയ്യുന്നത്. അതിന് താഴെയായിട്ട് ട്രേഡിംഗ് സൈക്കോളജിയെ പറ്റിയുള്ള 7 ചാപ്റ്റേഴ്സ്, ഇങ്ങനെ കാറ്റഗറി വൈസിൽ ഒരുപാട് ചാപ്റ്റേഴ്സുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഫൈപൈസയിലെ കോഴ്സ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഫ്രീ ആയിട്ട് കിട്ടുന്ന അറിവുകൾ നമ്മൾ ആർജിക്കണം എന്നാണ് പുതിയതായിട്ട് വരുന്ന ഷെയർ മാർക്കറ്റിലേക്ക് വരുന്ന ഇൻവെസ്റ്റേഴ്സിനോടും ട്രേഡേഴ്സിനോടും എനിക്ക് പറയാനുള്ളത്. ആദ്യം ഒരു നല്ല ഇൻവെസ്റ്ററാകുക, പിന്നെ ഒരു ട്രേഡറാകുക. ഒരു ട്രേഡർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു ഗുണമാണ് ടെക്നിക്കൽ അനാലിസിസ്. ടെക്നിക്കൽ അനാലിസിസിനെ പറ്റി വളരെ വിശദമായിട്ട് ഈ ചാപ്റ്റേഴ്സുകളിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ഈ ചാപ്റ്റേഴ്സിലൂടെ വായിച്ച് മനസ്സിലാക്കുക. ഈ ഒരു അറിവ് നിങ്ങൾക്ക് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.